ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത് ഒരു ചിക്കൻ 65 ആയിട്ടാണ്. എങ്ങനെ നമുക്ക് വളരെ ഈസി ആയി ചിക്കൻ 65 നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ 65 മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ: 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടീസ്പൂൺ തൈര്, അര നാരങ്ങ നീര്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇതിലേക്ക് നമുക്ക് 9 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവർ ആണ് ഇതിന് ഒരു കോട്ടിംഗ് കൊടുക്കുന്നത്, ക്രിസ്പിനെസ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ കോൺഫ്ലവറും അരിപ്പൊടിയും ചേർക്കുന്ന നമ്മുടെ 65-ന് നല്ലൊരു കോട്ടിംഗ് കൂടിയാണ്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് മറന്നുപോയായിരുന്നു, കസൂരി മേത്തി. ആ കസൂരി മേത്തി നമുക്ക് കൈ വെച്ച് നന്നായിട്ട് പൊടിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ കസൂരി മേത്തി ഇതിലേക്ക് ഇടാവൂ. നല്ലപോലെ നമുക്ക് ഇതെല്ലാം നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടിനാവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നനച്ച് നോക്കി നമ്മൾ വെള്ളം ഒഴിക്കാവൂ. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടുമ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. ഈ മസാലക്കൂട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ 65-ന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാണ്. ഈ 1 കിലോ ചിക്കൻ ഞാൻ അരമണിക്കൂറിന് മുമ്പ് തൈരിൽ ഉപ്പും ചേർത്ത് സോക്ക് ചെയ്യാൻ ഇട്ടിരുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തൈരില്ലെങ്കിൽ അതിൽ വിനാഗിരിയോ നാരങ്ങ നീരോ ചേർത്ത് നമുക്ക് സോക്ക് ചെയ്തെടുക്കാം. അത് ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടും. ഇതൊരു മീഡിയം പീസിനാണ് ഞാൻ ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എല്ലുള്ള പീസാണ് 65-ന് ഏറ്റവും ടേസ്റ്റ്. പിന്നെ എല്ലില്ലാത്ത പീസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ 65 ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂട്ടിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന 1 കിലോ ചിക്കൻ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഒരു ഇടത്തരം പീസാണ് എടുത്തേക്കുന്നത്. ലെഗ് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ചിക്കൻ്റെ എല്ലാ പീസിലും ഈ മസാല നന്നായിട്ട് കോട്ടാവണം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിക്കാം. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ 65-ൽ നമ്മൾ കളർ ചേർക്കുന്നില്ല. അതിന് പകരമാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തോളൂ. കാണാൻ ഭംഗിക്ക് വേണമെങ്കിൽ കളർ ചേർക്കാം നമുക്ക്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഒരു മീഡിയം തീയിലിട്ട് മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാവൂ. കാശ്മീരി ചില്ലി പൗഡർ ചേർത്തപ്പോൾ തന്നെ ഇതിന് കളർ കിട്ടി. അതുകൊണ്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളർ ചേർക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ നമ്മുടെ ചിക്കൻ 65 ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയ ഒരു ചിക്കൻ വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഈ വിഭവം ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.